വെൽക്കം ടു ദ ഖത്മുൽ ഖുർആൻ മജ്ലിസ് ഓഫ് എംഎസ് വോയ്സ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതീഅ മഅയ സബ്ര. قال إن سألتك عن شيء بعدها فلا تصاحبني قد بلغت من لدني عذرا. فانطلقا حتى إذا أتيا أهل قرية استطعما أهلها فأبوا أن يضيفوهما فوجدا فيها جدارا يريد أن ينقض فأقامه قال لو شئت لاتخذت عليه أجرا. قال هذا فراق بيني وبينك سأنبئك بتأويل ما لم تستطع عليه صبرا. أما السفينة فكانت لمساكين يعملون في البحر فأردت أن أعيبها وكان وراءهم ملك يأخذ كل سفينة غصبا. وأما الغلام فكان أبواه مؤمنين فخشينا أن يرهقهما طغيانا وكفرا. فأردنا أن يبدلهما ربهما خيرا منه زكاة وأقرب رحما. وأما الجدار فكان لغلامين يتيمين في المدينة وكان تحته كنز لهما وكان أبوهما صالحا فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك وما فعلته عن أمري ذلك تأويل ما لم تسطع عليه صبرا. ويسألونك عن ذي القرنين قل سأتلو عليكم منه ذكرا. إنا مكنا له في الأرض وآتيناه من كل شيء سببا. فأتبع سببا حتى إذا بلغ مغرب الشمس وجدها تغرب في عين حمئة ووجد عندها قوما. قلنا يا ذا القرنين إما أن تعذب وإما أن تتخذ فيهم حسنا. قال أما من ظلم فسوف نعذبه ثم يرد إلى ربه فيعذبه عذابا نكرا. وأما من آمن وعمل صالحا فله جزاء الحسنى وسنقول له من أمرنا يسرا.
ثم أتبع سببا حتى إذا بلغ مطلع الشمس وجدها تطلع على قوم لم نجعل لهم من دونها سترا كذلك وقد أحطنا بما لديه خبرا ثم أتبع سببا حتى إذا بلغ بين السدين وجد من دونهما قوما لا يكادون يفقهون قولا قالوا يا ذا القرنين إن يأجوج ومأجوج مفسدون في الأرض فهل نجعل لك خرجا على أن تجعل بيننا وبينهم سدا قال ما مكنني فيه ربي خير فأعينوني بقوة أجعل بينكم وبينهم ردما آتوني زبر الحديد حتى إذا ساوى بين الصدفين قال انفخوا حتى إذا جعله نارا قال آتوني أفرغ عليه قطرا فما استطاعوا أن يظهروه وما استطاعوا له نقبا صدق الله العظيم بريم الله مؤمنين عليه ഇന്നലെ നാം ഓതിയ ഖുർആൻ പാഠത്തിൽ നിന്ന് തുടക്കത്തിലെ ഒരായത്ത് 54-ാമത്തെ ആയത്ത് ഓതാൻ നമ്മൾ വിട്ടുപോയിരുന്നു. 55-ാമത്തെ ആയത്ത് മുതലാണ് ഓതിയത്. വലഖദ് സ്വറഫ്ന ഫി ഹാദൽ ഖുർആനി ലിന്നാസി മിൻ കുല്ലി മസൽ എന്ന് തുടങ്ങുന്നതായ 54-ാമത്തെ ആയത്ത് എല്ലാവരും എടുക്കുക. അത് ഓതിയതിന് ശേഷം ഇൻഷാല്ലാ മറ്റു സൂറത്തു പാരായണത്തിലേക്ക് പ്രവേശിക്കാം. بسم الله الرحمن الرحيم ولقد صرفنا في هذا القرآن للناس من كل مثل وكان الإنسان أكثر شيء جدلا ولقد صرفنا في هذا القرآن للناس من كل مثل وكان الإنسان أكثر شيء جدلا صدق الله العظيم إن شاء الله بريم الله مؤمنين عليه ഈ സൂറത്തു സജദയാണ് നാം ഓതാൻ പോകുന്നത്. എല്ലാവരും സൂറത്തു സജദ എടുത്ത് സാവധാനം മുസ്ഹഫിൽ നോക്കി ഉസ്താദിന്റെ കൂടെ റാഹത്തായിട്ട് ഓതുക ഇൻഷാല്ലാ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ് ലാം تنزيل الكتاب لا ريب فيه من رب العالمين أم يقولون افتراه بل هو الحق من ربك لتنذر قوما ما أتاهم من نذير قبلك لعلهم يهتدون الله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش ما لكم من دونه من ولي ولا شفيع
അഫല തതദക്കറൂൻ യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലാൽ അർദി തുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ كان مقداره ثم يعرج إليه في يوم كان مقداره ألف سنة مما تعدون ذلك عالم الغيب والشهادة العزيز الرحيم الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين ثم جعل نسله من سلالة من ماء مهين ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون وقالوا أإذا ضللنا في الأرض أإنا لفي خلق جديد بل هم بلقاء ربهم كافرون قل يتوفاكم ملك الموت الذي وكل بكم ثم إلى ربكم ترجعون ولو ترى إذ المجرمون ناكسوا رؤوسهم عند ربهم ربنا أبصرنا وسمعنا فارجعنا نعمل صالحا إنا موقنون ولو شئنا لآتينا كل نفس هداها ولكن حق القول مني لأملأن جهنم من الجنة والناس أجمعين فذوقوا بما نسيتم لقاء يومكم هذا إنا نسيناكم وذوقوا عذاب الخلد بما كنتم تعملون إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون ഇൻഷാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇവിടെ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. ഞാൻ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നേരെ ഒരു സുജൂദിലേക്ക് പോവുക. സുജൂദിൽ സജ്ജത വജിഹിയനില്ലതി ഖലഖഹു വഖദ്ദറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വകുവ്വത്തിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള ദിക്ർ ഒരു വട്ടം ചൊല്ലുക. അത് അറിയുന്നവർ അത് ചൊല്ലുക, അല്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് ചൊല്ലുക. അതിനുശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അത്തഹിയാത്തിനിരിക്കുന്നത് പോലെ ഇരുന്ന ശേഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് വലഭാഗത്തേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞ് ഇടഭാഗത്തേക്കും സലാമിട്ടുക. ഇങ്ങനെയാണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്. ഇൻഷാല്ലാ എല്ലാവരും വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്ത ശേഷം ഇൻഷാല്ലാ വീഡിയോ പ്ലേ ചെയ്ത് ഖുർആൻ ഓതുക. ബാക്കി تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون
فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا كمن كان فاسقا لا يستوون أما الذين آمنوا وعملوا الصالحات فلهم جنات المأوى نزلا بما كانوا يعملون وأما الذين فسقوا فمأواهم النار كلما أرادوا أن يخرجوا منها أعيدوا فيها وقيل لهم ذوقوا عذاب النار الذي كنتم به تكذبون ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون ومن أظلم ممن ذكر بآيات ربه ثم أعرض عنها إنا من المجرمين منتقمون ولقد آتينا موسى الكتاب فلا تكن في مرية من لقائه وجعلناه هدى لبني إسرائيل وجعلنا منهم أئمة يهدون بأمرنا لما صبروا وكانوا بآياتنا يوقنون إن ربك هو يفصل بينهم يوم القيامة فيما كانوا فيه يختلفون أَوَلَمْ يَهْدِ لَهُمْ كَمْ أَهْلَكْنَا مِنْ قَبْلِهِمْ مِنَ الْقُرُونِ يَمْشُونَ فِي مَسَاكِنِهِمْ إِنَّ فِي ذَلِكَ لَآيَاتٍ أَفَلَا يَسْمَعُونَ أَوَلَمْ يَرَوْا أَنَّا نَسُوقُ الْمَاءَ إلى الأرض الجرز فنخرج به زرعا تأكل منه أنعامهم وأنفسهم أفلا يبصرون ويقولون متى هذا الفتح إن كنتم صادقين قل يوم الفتح لا ينفع الذين كفروا إيمانهم ولا هم ينظرون فأعرض عنهم وانتظر إنهم منتظرون صدق الله العظيم ഇൻഷാല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഇനി അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ അടങ്ങിയ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യാനാണ് പോകുന്നത് ഇൻഷാല്ലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ഇവിടെ നിന്ന് ചൊല്ലിത്തരും നിങ്ങളെല്ലാവരും ഒപ്പം കേട്ട് ചെല്ലുക അള്ളാഹു നമ്മെ ഏവരെയും അവൻ്റെ രില്ല ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ തൃപ്തി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുടെയൊക്കെ ആക്കിപത്ത് നന്നാവുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ أعوذ بالله من الشيطان الرجيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم بسم الله الرحمن الرحيم
അല്ലാഹുമ്മ ഇന്ന നസ്അലുക വനതവസ്സലു ഇലൈക വനതളറഉ ഇലൈക ബിഅസ്മാഇകൽ ഹുസ്ന യാ അല്ലാഹ് യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലീകു യാ അല്ലാഹ് യാ മലീകു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫ്ഫാറു യാ അല്ലാഹ് യാ ഗഫ്ഫാറു യാ അല്ലാഹ് യാ ഖഹ്ഹാറു യാ അല്ലാഹ് യാ ഖഹ്ഹാറു യാ അല്ലാഹ് യാ വഹ്ഹാബു യാ അല്ലാഹ് യാ വഹ്ഹാബു യാ അല്ലാഹ് യാ റസാഖു യാ അല്ലാഹ് യാ റസാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിലു യാ അല്ലാഹ് യാ ഖാബിലു യാ അല്ലാഹ് യാ ബാസിതു യാ അല്ലാഹ് യാ ബാസിതു യാ അല്ലാഹ് യാ ഖാഫിലു യാ അല്ലാഹ് യാ ഖാഫിലു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹക്കമു യാ അല്ലാഹ് യാ ഹക്കമു യാ അല്ലാഹ് യാ അദ്ലു യാ അല്ലാഹ് യാ അദ്ലു യാ അല്ലാഹ് യാ ലതീഫു യാ അല്ലാഹ് യാ ലതീഫു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ ഹലീമു യാ അല്ലാഹ് യാ ഹലീമു യാ അല്ലാഹ് യാ അദീമു യാ അല്ലാഹ് യാ അദീമു യാ അല്ലാഹ് യാ ഗഫൂറു യാ അല്ലാഹ് യാ ഗഫൂറു യാ അല്ലാഹ് യാ ശക്കൂറു യാ അല്ലാഹ് യാ ശക്കൂറു യാ അല്ലാഹ് യാ അലിയു യാ അല്ലാഹ് യാ അലിയു യാ അല്ലാഹ് യാ കബീറു യാ അല്ലാഹ് യാ കബീറു യാ അല്ലാഹ് യാ ഹഫീളു യാ അല്ലാഹ് യാ ഹഫീളു യാ അല്ലാഹ് യാ മുഖീതു യാ അല്ലാഹ് യാ മുഖീതു യാ അല്ലാഹ് യാ ഹസീബു യാ അല്ലാഹ് യാ ഹസീബു യാ അല്ലാഹ് യാ ജലീലു യാ അല്ലാഹ് യാ ജലീലു യാ അല്ലാഹ് യാ കരീമു യാ അല്ലാഹ് യാ കരീമു യാ അല്ലാഹ് യാ റഖീബു യാ അല്ലാഹ് യാ റഖീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ് യാ വാസിഉ യാ അല്ലാഹ് യാ വാസിഉ യാ അല്ലാഹ് യാ ഹകീമു യാ അല്ലാഹ് യാ ഹകീമു യാ അല്ലാഹ് യാ വദൂദു യാ അല്ലാഹ് യാ വദൂദു യാ അല്ലാഹ് യാ മജീദു യാ അല്ലാഹ് യാ മജീദു യാ അല്ലാഹ് യാ ബാഇസു യാ അല്ലാഹ് യാ ബാഇസു യാ അല്ലാഹ് യാ ഷഹീദു യാ അല്ലാഹ് യാ ഷഹീദു യാ അല്ലാഹ് യാ ഹഖു യാ അല്ലാഹ് യാ ഹഖു യാ അല്ലാഹ് യാ വകീലു യാ അല്ലാഹ് യാ വകീലു യാ അല്ലാഹ് യാ ഖവിയു യാ അല്ലാഹ് യാ ഖവിയു യാ അല്ലാഹ് യാ മതീനു യാ അല്ലാഹ് യാ മതീനു യാ അല്ലാഹ് യാ വലിയു യാ അല്ലാഹ് യാ വലിയു യാ അല്ലാഹ് യാ ഹമീദു യാ അല്ലാഹ് യാ ഹമീദു യാ അല്ലാഹ് യാ മുഹ്സി യാ അല്ലാഹ് യാ മുഹ്സി യാ അല്ലാഹ് യാ മുബ്ദിഉ യാ അല്ലാഹ് യാ മുബ്ദിഉ യാ അല്ലാഹ് യാ മുഈദു യാ അല്ലാഹ് യാ മുഈദു യാ അല്ലാഹ് യാ മുഹി യാ അല്ലാഹ് യാ മുഹി യാ അല്ലാഹ് യാ മുമീതു യാ അല്ലാഹ് യാ മുമീതു യാ അല്ലാഹ് യാ ഹയ്യു യാ അല്ലാഹ് യാ ഹയ്യു യാ അല്ലാഹ് യാ ഖയ്യൂം യാ അല്ലാഹ് യാ ഖയ്യൂം യാ അല്ലാഹ് യാ വാജിദു യാ അല്ലാഹ് യാ വാജിദു യാ അല്ലാഹ് യാ മാജിദു യാ അല്ലാഹ് യാ മാജിദു യാ അല്ലാഹ് യാ വാഹിദു യാ അല്ലാഹ് യാ വാഹിദു യാ അല്ലാഹ് യാ സമദു യാ അല്ലാഹ് യാ സമദു യാ അല്ലാഹ് യാ ഖാദിറു യാ അല്ലാഹ് യാ ഖാദിറു യാ അല്ലാഹ് യാ മുഖ്തദിറു യാ അല്ലാഹ് യാ മുഖ്തദിറു യാ അല്ലാഹ് യാ മുഖദ്ദിമു യാ അല്ലാഹ് യാ മുഖദ്ദിമു യാ അല്ലാഹ് യാ മുഅഖ്ഖിറു യാ അല്ലാഹ് യാ മുഅഖ്ഖിറു യാ അല്ലാഹ് യാ അവ്വലു യാ അല്ലാഹ് യാ അവ്വലു യാ അല്ലാഹ് യാ ആഖിറു യാ അല്ലാഹ് യാ ആഖിറു
എല്ലാവരും ആമീൻ പറയുക. അന്ത ഹഫലനാ ബിഹിഫ്ളിക ആമീൻ വതഹ്മിയനാ ബിഹിമായതിക ആമീൻ വതക്ഫിയനാ ബികിഫായതിക ആമീൻ വതഹ്റുസനാ ബിഹൗലിക വഖുവതിക ആമീൻ വതഈദനാ ബിതഈദിക ആമീൻ വതൻസുറനാ ബിനസ്രിക ആമീൻ വതഹ്ദിയനാ ബിഹിദായതിക ആമീൻ വതർആനാ ബിരിആയതിക ആമീൻ വതൻറ ഇലയ്യ ബിഐനി ഇനായതിക ആമീൻ വഅന്ത ജഅലനാ മിൻ ഇബാദിക സ്വാലിഹീൻ ആമീൻ അല്ലദീന ലാ ഖൗഫുൻ അലൈഹി ولا هم يحزنون آمين. سبحان ربك رب العزة عما يصفون آمين. وسلام على المرسلين والحمد لله رب العالمين آمين. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا ഇൻഷാഅല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി സലാം ബൈത്തിൽ നിന്ന് അല്പം നമുക്ക് ചൊല്ലാം. بسم الله الرحمن الرحيم السلام عليك زين الأنبياء السلام عليك أتقى الأتقياء السلام عليك أسف الأسفياء السلام عليك أزكى الأزكياء صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك من ربي السماء السلام عليك دام بالانقضاء السلام عليك أحمد يا حبيبي السلام عليك طه يا طبيبي صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك أحمد يا محمد السلام عليك طه يا ممجد السلام عليك يا كهف ومقصاد السلام عليك يا حسن تفرد صلواتي على النبي والسلام وهو خير الأنام بدر التمام صلاة وتسليم وأزكى تحيتي
അലൽ മുസ്തഫ സല്ലു അലൈഹി വസല്ലിമു വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആമീൻ. നമ്മുടെ സ്വലാത്ത് ദിക്ർ മജ്ലിസിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മനസ്സറിഞ്ഞ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഹബീബിൻ്റെ റൗദയിലേക്ക് എത്തണം. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അർളിയായി സിയാറത്തൊക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം. ഹബീബിനെ സ്വപ്നത്തിൽ കാണണം. ഹബീബിൻ്റെ ആ ദർശനം നമുക്കുണ്ടാകണം എന്നുള്ള ആ നിയ്യത്ത്, നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് ഇൻഷാല്ലാ 11 സ്വലാത്ത് ചൊല്ലുക. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم صل على محمد وعلى ال محمد كما صليت على ഇബ്രാഹിം വഅല ആലി ഇബ്രാഹിം ഇന്നക ഹമീദു മജീദ്. ഇൻഷാഅല്ലാ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി 111 വട്ടം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ മനസ്സറിഞ്ഞ് ചൊല്ലുക. يا حي يا قيوم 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 يا حي يا قيوم
اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇൻഷാഅല്ലാഹ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി എല്ലാവരും ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കണേ. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ഷരീഫ് മനസ്സിലേക്ക് കൊണ്ടുവരണേ. എന്നിട്ട് ഹബീബിനെ ഓർത്തുകൊണ്ട് മദീനയുടെ പച്ചക്കുപ്പയുടെ താഴ്വാരത്തന്റെ വിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ രാജകുമാരൻ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഹബീബിനോട് നമുക്ക് അല്പം സലാം ചൊല്ലാം. ആ സലാം ഞാൻ ചൊല്ലിത്തരാ, നിങ്ങൾ ഏറ്റു ചൊല്ലണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ഇമാമുൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ഖാതിമൻ നബിയീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ശഫീഉൽ മുദ്നിബീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ റസൂല റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ ജദ്ദൽ ഹസനി വൽ ഹുസൈൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യദി യാ റഹ്മതൽ ലിൽ ആലമീൻ. ഖുദു ബിയദി നബി, എന്റെ കൈയൊന്ന് പിടിക്കണേ നബിയേ. ഖല്ലത്തു ഹീലതി, രക്ഷപ്പെടാനുള്ള എൻ്റെ തന്ത്രങ്ങളൊക്കെ കുറവാണ് നബിയേ. ഇബാദത്തുകൾ കുറവാണ് നബിയേ, എല്ലാം കുറവാണ് നബിയേ. അതുകൊണ്ട് എൻ്റെ കൈയൊന്ന് പിടിക്കണേ നബിയേ.
അതിരിക്കിനി എന്നെ എത്തിക്കണേ നബിയേ മുറാദി എന്റെ മുറാദിലേക്ക് അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ ദൂതനെ എന്റെ മുറാദിലേക്ക് എന്റെ ഉദ്ദേശത്തിലേക്ക് എന്റെ കൈ പിടിച്ചൊന്നെത്തിക്കണേ എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ് എന്റെ മുറാദ് അല്ലാഹുവിനെ കാണലാണ് ഹബീബിനെ കാണലാണ് സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടലാണ് അതിനുള്ള തന്ത്രങ്ങൾ അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ എന്റെ കയ്യിൽ കുറവാണ് നബിയെ ആയതുകൊണ്ട് എന്റെ കയ്യൊന്ന് പിടിച്ച് എന്നൊന്ന് രക്ഷപ്പെടുത്തണേ നബിയേ ചെല്ലിക്കോളി ഹുദ്ബിയദി കല്ലത് ഹീനതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഹുദ്ബിയദി കല്ലത് ഹീനതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് ഖുദ്ബിയദി ഖല്ലത് ഹീലതി അതിരിക്കിനി മുറാദി യാ റസൂലല്ലാഹ് അല്ലാഹുവേ സ്വീകരിക്കണേയല്ലാ അല്ലാഹുവേ കബൂലാക്കണേയല്ലാ ഹബീബിന്റെ പേരിൽ ഞങ്ങൾ ചൊല്ലിയതായ മദ്ഹ് സ്വീകരിക്കണേയല്ലാ ഹബീബായ പ്രവാചകന്റെ പിന്മേലിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണേയല്ലാ ഹബീബിന്റെ റൗദയിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സലാമുകൾ അവിടത്തേക്ക് എത്തിച്ചു നൽകണേ അല്ലാ അല്ലാഹു ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേയല്ലാ ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേയല്ലാ ഹബീബിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലാനുള്ള മനസ്സ് തൗഫീഖ് നൽകണേയല്ലാ ഹബീബ് പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ അല്ലാഹുവേ മരിക്കുന്നതിന് മുമ്പ് ഹബീബിനൊന്ന് കാണാനുള്ള ഭാഗ്യം നൽകണേയല്ലാ മതിവരോളം ഹബീബിന്റെ റൗദ സന്ദർശിക്കാനുള്ള ഭാഗ്യം നൽകണേയല്ലാ അല്ലാഹുവേ റഹ്മാനായ റബ്ബേ മനസ്സറിഞ്ഞുകൊണ്ട് സലാത്ത് സലാം നബിയുടെ പേരിൽ ചെല്ലുന്നവർക്ക് നൽകുന്ന എല്ലാ ഗുണവും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ ഞങ്ങൾ ഈ മജ്‌ലിസിനെ കബൂലാക്കണേ അല്ലാ ഖതമ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ ഞങ്ങളുടെ മുറാദുകളെ ഹസിനാക്കി നൽകണേ അല്ലാ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ മുറാദുകളെ ഹസിനാക്കി നൽകണേ അല്ലാ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി നൽകണേ അല്ലാ ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു പ്രിയമുള്ള മുഅ്മിനീങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അല്ലാഹു ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അർബുൽ ആലമീൻ ഉമ്മ മരണപ്പെട്ടതിൻ്റെ ശരിക്കുള്ള ആണ്ട് ദിവസം കുറച്ച് ദിവസം മുമ്പായിരുന്നു ഇന്നലെയായിരുന്നു വീട്ടിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത് മജ്‌ലിസുന്നൂറും അതുപോലെ കുടുംബസംഗമവും ഒക്കെ ആയിക്കൊണ്ട് അൽഹംദുലില്ലാ വളരെ റാഹത്തായി തന്നെ മജ്‌ലിസൊക്കെ അവസാനിച്ചു അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ മുഅ്മിനീങ്ങളെ ഇന്നത്തെ രാവ് വളരെ പ്രധാനപ്പെട്ട രാവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വർഷത്തേക്കുള്ള വിജയപരാജയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർണയിക്കുന്നത് ആയുസ് തീരുമാനിക്കുന്നത് ഭക്ഷണം തീരുമാനിക്കുന്നത് ജനന മരണം തീരുമാനിക്കുന്നത് ദുഃഖങ്ങളും ദുരിതങ്ങളും തീരുമാനിക്കുന്നത് സന്തോഷങ്ങളും ആനന്ദങ്ങളും തീരുമാനിക്കുന്നത് നമ്മളെ അമലുകൾ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് നമ്മളെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു തരുന്നത് ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ആകാശത്തു നിന്ന് തീരുമാനമെടുത്ത് ഭൂമിയിലേക്ക് എത്തിക്കുന്ന രാത്രിയാണ് നാളത്തെ രാത്രി സോറി ഇന്നത്തെ രാത്രി ആയതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇന്നത്തെ രാത്രിയിൽ പരമാവധി ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നാം ശ്രമിക്കണം മഗ്രിബ് ജമാഅത്തായിട്ട് നമസ്കരിക്കുക ശേഷമുള്ള സുന്നത്ത് നമസ്കരിക്കുക ഇശാ ജമാഅത്തായിട്ട് നമസ്കരിക്കുക ശേഷമുള്ള സുന്നത്ത് നമസ്കരിക്കുക കഴിയുന്നവർ മൂന്ന് റക്കാത്തെങ്കിലും വിത്ര് നമസ്കരിക്കുക അതുപോലെ തന്നെ സുബഹി ജമാഅത്തായി നമസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നമസ്കരിക്കുക സുബഹിയുടെ അല്പം മുമ്പ് എന്തായിരുന്നാലും അത്താഴം കഴിക്കാൻ വേണ്ടി നമ്മൾ എഴുന്നേൽക്കുമല്ലോ കുറച്ച് നേരത്തോടെ എഴുന്നേറ്റുകൊണ്ട് രണ്ട് റക്കാത്ത് തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക കഴിയുമെങ്കിൽ ഇശായിന് ശേഷം സുബഹിയുടെ മുമ്പൊക്കെ ആയിക്കൊണ്ട് തസ്ബീഹ് നമസ്കാരം അത് നാലറക്കാത്താണല്ലോ തസ്ബീഹ് നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക മഹാനായ അലി തങ്ങൾ പറഞ്ഞു അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു പരിശുദ്ധമായ ബറാഅത്ത് രാവിനെ നിങ്ങൾ
രാവിലെ നിങ്ങൾ നമസ്കാരം അധികരിപ്പിക്കുകയും പകലിൽ നിങ്ങൾ നോമ്പെടുക്കുകയും ചെയ്യുക എന്ന്. ആയതുകൊണ്ട് തന്നെ മഹാന്മാരായ സലഫു സ്വാലിഹീങ്ങളൊക്കെ ബറാത്ത് രാവിൽ സുന്നത്തുസ്കാരങ്ങൾ അധികരിപ്പിച്ചിരുന്നു. അധികരിപ്പിക്കാൻ പറ്റിയ സുന്നത്തുസ്കാരങ്ങളാണ് റവാത്തിബ് നിസ്കാരങ്ങൾ, അഥവാ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്തുസ്കാരം, അതുപോലെ തന്നെ വിത്ര് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, തസ്ബീഹ് നിസ്കാരം, ഇതൊക്കെ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പലവരും ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അലീമ എന്ന് പറയുന്ന സഹോദരി സുഖമില്ലാതെ കിടപ്പിലായിരുന്നു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിപ്പോൾ ഒരു മാസമായി. പരിപൂർണമായി ശിഫ ഉണ്ടാകാൻ വേണ്ടി ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. മുറാദ് ഹാസിലാകാൻ വേണ്ടി ദുആവസിയത്ത്, അവരുടെ സ്ഥലമൊക്കെ ഒന്ന് വിറ്റുപോകാൻ വേണ്ടി ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗശമനത്തിനും മക്കളുടെ കുടുംബജീവിതത്തിലും ബർക്കത്തിനും മരണപ്പെട്ടവർക്കുടെ മഗ്ഫിറത്തിനൊക്കെ വേണ്ടി ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്ത് നൽകട്ടെ, രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ, അവരുടെയും നമ്മളെയൊക്കെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി നൽകട്ടെ. ആമീൻ. നമ്മുടെ വാത്തുകുട്ടിയമ്മ എടക്കഴിയൂർ, പാവം, അതിന് കൂടെ ആരുമില്ലാത്തൊരു സാഹചര്യമാണ്. മാനസികമായ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അത് നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ ഇന്നലെ പെട്ടെന്ന് തളർന്നു വീഴുകയും കുറച്ച് നേരം ബോധം നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു എന്ന് വളരെ സങ്കടത്തോടെ വോയിസ് ഇട്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രിയപ്പെട്ട ഉമ്മയുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ഖൈറിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾക്കൊക്കെ ശിഫ നൽകി റാഹത്തും സന്തോഷവും സമാധാനമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുപോലെ റസീന കാളിക്കാവിൻ്റെ ഉമ്മ ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് വന്നു. പരിപൂർണമായി ശിഫ കിട്ടാൻ വേണ്ടി ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാളെ മറ്റന്നാളും പിറ്റന്നാളും ഒക്കെ ആയിക്കൊണ്ട് നമ്മളെ മക്കളുടെ പരീക്ഷകൾ ഇങ്ങനെ അവസാനഘട്ടത്തിലേക്ക്, മദ്രസ പരീക്ഷകൾ അവസാനഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ സ്കൂൾ തല പരീക്ഷകൾ വരാനിരിക്കുകയാണ്. നമ്മളെ മക്കൾക്കൊക്കെ ഉള്ള ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം. നമുക്കൊക്കെ അറിയാം, ഇന്ന് മഗ്രിബിന് ശേഷം 3 യാസീൻ ഓതണം. ഒരു യാസീന് നമ്മളെ അള്ളാഹുവിൻ്റെ ത്വാഴത്തിലും പൊരുത്തത്തിലുമായിട്ടുള്ള ദീർഘായുസ് ഉണ്ടാക്കാൻ വേണ്ടി. കുറേ ദീർഘായുസ് ഉണ്ടായി, ഒരു മനുഷ്യന് ഉപകാരമില്ലാതെ ആ വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രയാസമാവുന്ന രീതിയിലുള്ള ദീർഘായുസല്ല നമുക്ക് വേണ്ടത്. നല്ല നിലക്ക് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന ദീർഘായുസ്, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലുള്ള ദീർഘായുസ്സിന് വേണ്ടി ചോദിക്കണം. അപ്പോൾ ഒരു യാസീനോന്ന് ദീർഘായുസ്സിന് വേണ്ടിയാണ്. മറ്റൊരു യാസീനോന്നത് ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ അള്ളാഹുവേ ഞങ്ങളുടെ ഭക്ഷണത്തിലൊക്കെ വിശാലത നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, അൽഫാത്തിയ പറഞ്ഞൊരു യാസീനോദ. അള്ളാഹു നിൻ്റെ താഴത്തിലും പൊരുത്തത്തിലും അതിന് ദീർഘായുസ് തന്നെ അല്ല. എനിക്ക് എൻ്റെ ഉമ്മാക്ക്, എൻ്റെ വാപ്പാക്ക്, എൻ്റെ ഭർത്താവിന്, എൻ്റെ സന്താനങ്ങൾ, കൂട്ടുകാർക്ക്, കൂട്ടത്തിൽ ഞമ്മക്ക് ഉസ്താഹിന് ഒക്കെ ഇങ്ങനെ നിയത്ത് ചെയ്തിട്ട് ഒരു അൽഫാത്തിയ പറഞ്ഞ അൽഫാത്തിയാണ് വിളിച്ചിട്ട് എന്ത് ചെയ്യുക, യാസീനോദ. ഇങ്ങനെ 3 യാസീൻ. 3-ാമത്തെ യാസീൻ മരണപ്പെട്ടവർക്ക് വേണ്ടി, അതുപോലെ തന്നെ നല്ല മരണമുണ്ടാകാനൊക്കെ വേണ്ടി നിയത്ത് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, 3-ാമത്തെ യാസീൻ ഓതുക. അതിനുശേഷം സൂറത്ത് ദുഹാൻ പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ബറാത്ത് രാവിൽ ചൊല്ലേണ്ടതായ ദിക്റുകൾ, ദുആകളൊക്കെ ഉണ്ട്. അത് എല്ലാവരും ചൊല്ലാനും ഓതാനും വേണ്ടി ശ്രമിക്കണം. പ്രധാനപ്പെട്ട കുറച്ച് ദുആകൾ, അത് ഏതാണ്? 1, അല്ലാഹുമ്മ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസ്. അസ്തഗീസൂന്നുള്ളത് അസ്തഗീസ് എന്ന് പറഞ്ഞ് 100 പ്രാവശ്യം ചൊല്ലണം. അത് മരവിശാൻ്റെ സമയം കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ അതിന് ശേഷമായി ചൊല്ലിയാലും മതി നാളത്തെ രാത്രിയിൽ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മത്തിക അസ്തഗീസ്. പിന്നുള്ളൊരു ദുആ, ഒരു ദിക്ർ, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ذو اناث لا طاقه لنا فاعف عنا بحلمك يا الله برحمتك يا ارحم الراحمين. ഇത് 100 വട്ടം 70 പ്രാവശ്യം ഇത് ചൊല്ലണം. അത് കഴിഞ്ഞതിന് ശേഷം ചൊല്ലാനുള്ളത് താഴെ പറയുന്ന ദുആ ചെയ്യണം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ 100 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലണം. അത് കഴിഞ്ഞ് ഹസ്ബുനല്ലാഹു വനീമുൽ വക്കീൽ എന്ന ദിക്ര് 100 പ്രാവശ്യം എന്നിവ അധികരിപ്പിക്കലും നല്ലതാണ്. അപ്പോൾ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൽ നസീർ എന്നുള്ള ദിക്ർ എന്ത് ചെയ്യണം? 100 വട്ടം ചൊല്ലുക. റസൂലുള്ളാഹിൻ്റെ മേൽ 100 സ്വലാത്ത് ചൊല്ലുക. സൂറത്ത് ദുഹാന് 3 യാസീൻ ഓതുക. അതിനുശേഷം പല ദുആകളും വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ദുആ, ആ ദുആഇൻ്റെ ലഫ്ലുകൾ തന്നെ പറഞ്ഞ് ആ പദങ്ങൾ തന്നെ വായിച്ച് അറബിയിൽ വായിച്ച് ദ്വാരക്കുക. പിന്നെ അതിൻ്റെ മലയാളം ദ്വാരക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് വേണ്ടതായ കാര്യങ്ങളൊക്കെ പടച്ചമ്പുരാനോട് ചോദിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളുടെ
ദുആയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ബറാഅത്ത് രാവിലെ പ്രത്യേകം ചൊല്ലൽ സുന്നത്തുള്ള ദിക്ർ ഒരു 11 വട്ടം അല്ല ഒരു തവണ ചൊല്ലുക. ചെല്ലിക്കോളി മക്കളെ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 يا حي يا قيوم برحمتك استغيث, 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 يا حي يا قيوم برحمتك استغيث. ഇനി പറയുന്ന ദിക്ര 70 വട്ടം ചൊല്ലാനുള്ളതാണ്, ഒരു 3 വട്ടം ഇപ്പോ ചൊല്ലാട്ടാ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാതിൻ ലാ തൗഖത ലന ഫഅഫു അന്ന بحلمك يا الله برحمتك يا ارحم الراحمين. اللهم انك حليم ذو انات لا طاقه لنا فاعف عنا بحلمك يا الله برحمتك يا ارحم الراحمين. اللهم انك حليم ذو انات لا طاقه لنا فاعف عنا بحلمك يا الله برحمتك يا ارحم الراحمين. ني ഈ കാണുന്ന ദിക്ര 100 വട്ടം ചൊല്ലണം. അപ്പൊ ഇൻഷാല്ലാ ഒരു 6-7 വട്ടം നമുക്ക് ചൊല്ലാം. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല ونعم النصير, حسبي الله ونعم الوكيل نعم المولى ونعم النصير. ഇനി ബറാഅത്ത് രാവിലെ രാവിൻ്റെ ദുആ, അത് മാതിരി വിശാന്റെ ഇടയിൽ ആവുന്നതിൽ എപ്പോൾ ദുആ ആയിരുന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ ദുആ ഇരിക്ക. അല്ലാഹുമ്മ ഇൻ കുന്ത കതബ്തന അഷ്ഖിയ ഫംഹുഹു വക്തുബ്ന സുഅദാ സുഅദാ, അങ്ങനെ നിർത്തട്ടാ. വഇൻ കുന്ത കതബ്തന സുഅദാ ഫസ്ബുത്ന ഫസ്ബുത്ന ഫഇന്നക തംഹു മാ തശാഉ വതുസ്ബിതു വഇൻദക ഉമ്മുൽ കിതാബ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൻ കുന്ത കതബ്തന, നീ എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ, അഷ്ഖിയ ആ നിർഭാഗ്യവാനായിട്ടാണ് എന്നെക്കുറിച്ച് നീ എഴുതിയത് എങ്കിൽ, ഫംഹുഹു അത് നീ മായ്ച്ചു കളയുന്ന പഠിച്ചോനെ, എന്നെക്കുറിച്ച് കിതാബിൽ നീ എഴുതിയിരിക്കുന്നതവാ നിന്റെ മലക്കുകൾ അഷ്കിയാ പരാജിതനായിട്ടാണ് എഴുതിയിട്ടുള്ളത് എങ്കിൽ, ഫംഹുഹു അത് നീ മായ്ച്ചു കളയുന്നയല്ല, എന്നിട്ട് വക്തുബന സ്വാദ വിജയിയായിക്കൊണ്ട് എന്നെ നീ നിന്റെ കിതാബിൽ എഴുതണേ. വൈകുണ്ട കത്തപ്തന സ്വാദ എന്നെ വിജയിയായിട്ടാണ് കിതാബിൽ എഴുതിയതെങ്കിൽ, ഫസ്ബുദ്ന അത് നീ അങ്ങനെ തന്നെ സ്ഥിരമാക്കണേ പറച്ചോനെ, പിന്നെ നീ മാറ്റി എഴുതരുത് അല്ലാ. ഫൈനക തംഹുമാ ദശാ, നിശ്ചയമായി നീ ഉദ്ദേശിക്കുന്നത് മായ്ച്ചു കളയുകയും വതസ്ബുതു നീ ഉദ്ദേശിച്ച കാര്യങ്ങളെ മായ്ക്കാതെ അങ്ങനെ നിലനിർത്തുകയും ചെയ്യുന്നവനാണ്, അതിനുള്ള അധികാരമൊക്കെ നിനക്കാണ്. ഇന്തൊക്കെ നിന്റെ അടുക്കലാണല്ലോ പറച്ചോനെ, ഉമ്മുൽ കിതാബ് മൂലഗ്രന്ഥം അഥവാ ലൗഹുൽ മഹ്ഫൂള് നിന്റെ അടുക്കലാണല്ലോ അല്ലാ, നീയാണല്ലോ ഏത് മായ്ച്ചു കളയണം ഏത് സ്ഥിരപ്പെടുത്തണമെന്നൊക്കെ തീരുമാനിക്കുന്നത്, അതുകൊണ്ട് വിജയികളുടെ കൂട്ടത്തിൽ എന്നെ നീ എഴുതി അത് സ്ഥിരപ്പെടുത്തണയല്ല, പരാജിതൻ്റെ കൂട്ടത്തിലാണ് എന്നെ എഴുതിയെങ്കിൽ അതൊക്കെ നീ മായ്ച്ചു കളഞ്ഞ് വിജയിയുടെ കൂട്ടത്തിലാക്കണേ അല്ലാ എന്നുള്ള ഈ ദുആ ഒരു 7 വട്ടമെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് മുമ്പിൽ ഇങ്ങനെ ദുആരിക്കണം. അപ്പോൾ ഒരു വട്ടം കൂടി ചൊല്ലുക, അല്ലാഹുമ്മ ഇൻ കുന്ത കതബ്തന അഷ്ഖിയ فامحه واكتبنا سعداء وان كنت كتبتنا سعداء فاثبتنا فانك تمحو ما تشاء وتثبت
കിതാബ്. നിങ്ങളെ വിലയേറിയ ദുആയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് മകളുടെ വിവാഹ കാര്യങ്ങളൊക്കെ റാഹത്തായി നടക്കാൻ, അതിനുള്ള വഴികളൊക്കെ തുറന്നു കിട്ടാൻ ഒക്കെ ഖൈറിലാകാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ഇരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ റഹ്മത്തും ബർക്കത്തും നിങ്ങൾക്കും ഞമ്മക്കും ഒക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അവരുടെ പേരിൽ ഫാത്തിഹ ഖിലാസ് മുഹബ്ബത്തെ ഓതി ഇൻഷാല്ലാ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله صدق الله الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل على سيدنا محمد صاحب التاج والمعراج والبراق والعلم دافي البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والعجم جسمه مقدس معطر مطهر منور في البيت والحرم شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم الله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله يا أيها المشتاقون بنور جمالي صلوا عليه وآله وأصحابه وسلموا تسليما
لا إله إلا الله الموجود بكل زمان لا إله إلا الله المعروف بكل إحسان لا إله إلا الله المعبود بكل مكان لا إله إلا الله المذكور بكل لسان لا إله إلا الله كل يوم هو في شأن لا إله إلا الله الأمان الأمان من زوال الإيمان من شد الشيطان ومن ظلم السلطان يا قديم الإحسان يا غفور يا غفار برحمتك يا أرحم الراحمين ച്ചവനെ ലോകർഷിതാവായി റഹ്മുറാക്കിമായ അല്ലാ ഞങ്ങളോട് ഓതിയത് ചൊല്ലിയതൊക്കെ നീ സ്വീകരിക്കണയല്ല നീ കബൂലാക്കണയല്ല ഈ പരിശുദ്ധമായ ഖുർആന് ഹത്തമോതിക്കൊണ്ടിരിക്കുന്നത് സ്വീകരിക്കണയല്ല ഇത് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണയല്ല റബ്ബെ ഞങ്ങളുടെ ചൊല്ലിയതിൻ്റെ ഓതിയതിൻ്റെ കമ്മിത്തിന് ദവാബിന് ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണയല്ല അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ പാപികളായ ഞങ്ങളെ ഞങ്ങളെ അഹ്ലുകാർ ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ കൂട്ടുകുടുംബാദികൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ഞങ്ങളെ സ്നേഹിച്ചവർ സഹായിച്ചവർ ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ വസ്ത്രം നൽകിയവർ ഹദി അയച്ചു തന്നവർ ഞങ്ങളുടെ അഭ്യുദയ കാംക്ഷികൾ റബ്ബെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണയല്ല അല്ലാഹു എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങൾ അവരുടെ അനുചരന്മാരുടെ ഹലറത്തിലേക്ക് ഞങ്ങളുടെ ചൊല്ലിയതിൻ്റെ ഓതിയതിൻ്റെ മിഥുന സവാബിനെത്തിക്കണയല്ല അഖിൽ ബൈത്തിൻ്റെ ഹലറത്തിലേക്ക് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ഹലറത്തിലേക്ക് അയ്മത്തുൽ മുജ്തഹിദീങ്ങളുടെ ഹലറത്തിലേക്ക് ഖുലഫാഉ റാശിദീങ്ങളുടെ ഹലറത്തിലേക്കൊക്കെ എത്തിക്കണയല്ല റഹ്മാനായ റബ്ബെ അസ്ഹാബുൽ ബദരീങ്ങൾ ഉഹദീങ്ങൾ ഖന്ദഖീങ്ങൾ ഹുനൈനീങ്ങൾ എല്ലാ സ്വഹാബത്തെ ഗ്രാമിൻ ഹലറത്തിലേക്കും എത്തിക്കണയല്ല അല്ലാഹുവേ റഹ്മാനായ റബ്ബേ മുഹിയുദ്ദീൻ ശേഖ് തങ്ങളുടെ റിഫായി ശേഖ് തങ്ങൾ അജ്മീർ ഹാജ തങ്ങളുടെ ഹലറത്തിലേക്ക് എത്തിക്കണയല്ല റബ്ബേ ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് ഔലിയാക്കളുണ്ട് അല്ലാ ഞങ്ങൾ ഫാത്തി ഓതുന്നതായ ഒരുപാട് ഔലിയാക്കളുണ്ട് റബ്ബേ ഞങ്ങളുടെ നാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതായ ഒരുപാട് ഔലിയാക്കളുണ്ട് അല്ലാ എല്ലാ ഔലിയാക്കളുടെയും ഹലറത്തിലേക്ക് എത്തിക്കണയല്ല സ്വാലിഹീങ്ങളെ സജ്ജനങ്ങളെ മശായിഖന്മാരുടെ ഖൈറിൻ്റെ അഹ്ലുകാരുടെ ശുഹദാക്കളുടെ സിദ്ദീഖീങ്ങളൊക്കെ ഹലറത്തിലേക്ക് എത്തിക്കണയല്ല റബ്ബേ അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള സ്ഥാനങ്ങൾ നിവർത്തി കൊടുക്കണയല്ല അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്തുനെ ഞങ്ങളൊക്കെ ആക്കി നന്നാക്കി തരണയല്ല ഈമാൻ സലാമത്തിലാക്കി തരണയല്ല ഇരുലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ റഹ്മാനായിരിക്കും ഞങ്ങൾ പാപികളാണ് അല്ലാ ദോഷികളാണ് അല്ലാ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് റബ്ബെ ഞങ്ങളെ ദോഷങ്ങളൊക്കെ വിട്ടു വരുത്തും അപ്പാക്കി തരണേ അല്ലാ റഹ്മാനായ റബ്ബെ നിന്റെ മഹലും പതിലുകൊണ്ട് അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ ഞങ്ങൾ ഉസ്താദുമാർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാന് അല്ലാഹു നിന്റെ മഹലും പതിലുകൊണ്ട് അല്ലാ ഇരു ലോക വിജയികൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ അല്ലാഹു ആഫത്ത് മുസീബത്തുകളിൽ അപകടങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് മാറാവ്യാധികൾ ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങളിൽ നിന്ന് പകർച്ചവ്യാധികളിൽ നിന്നൊക്കെ കാക്കണേ അല്ലാ ക്യാൻസർ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനായ റബ്ബെ നീ ശിഫാ നൽകണേ അല്ലാ പലവരും പല സന്ദർഭങ്ങളിൽ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ റഹ്മാനായ റബ്ബേ ക്യാൻസർ എന്ന മഹാമാരിയിൽ നിന്ന് കാക്കണേ അല്ലാ അത്തരത്തിലുള്ള എന്തെങ്കിലും രോഗാണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ റബ്ബെ ഞങ്ങൾ അതിനെക്കുറിച്ച് ആ രോഗത്തെക്കുറിച്ച് അറിയുന്നതിൻ്റെ മുമ്പ് എല്ലാം അറിയുന്നവ നീയാണല്ല അല്ലാ അതൊക്കെ നീ നശിപ്പിച്ച് ശിഫാ നൽകി ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണയല്ല റഹ്മാനായ റബ്ബെ പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ല ഷുഗർ കൊണ്ട് പ്രഷർ കൊണ്ട് കൊളസ്ട്രോൾ കൊണ്ട് തൈറോയിഡിൻ്റെ വേദന കൊണ്ട് അപ്പൻഡിക്സിൻ്റെ വേദന കൊണ്ട് എരിണിയുടെ വേദന കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് മൂത്ര സംബന്ധമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് കിഡ്നി സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് വാത സംബന്ധമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹുവേ കൈവേദന കാലുവേദന തണ്ടൽ വേദന ശരീരവേദന കൈകാലുകൾ പെരിപ്പ് തെരിപ്പ് ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാഹുവേ ശ്വാസം മുട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് നെഞ്ചുവേദന കൊണ്ട് അറ്റാക്ക് കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് സ്കിന് സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനായ റബ്ബെ മാനസിക ശാരീരിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ലാഹു എല്ലാവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ല അല്ലാഹു മന്ദ ശാഫീലാ ശിഫാ ഇല്ലാ ശിഫാക ശിഫാ ലാ യുഗാദിറു സഖമം വലാ അലമ അലമഹദീലൈക്കും യാ ബനീ ആദമ ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ അല്ലാഹു കണ്ണേറുകളിൽ നിന്ന് കാക്കണേ അല്ല സിഹർ മാരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ല ശൈത്താനിയത്തിന്റെ ജിന്നിയ ഫിരീത്തു റുഹാനിയത്തിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് കാക്കണേ അല്ല റഹ്മാനായ റബ്ബെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ അല്ലാഹുവേ എല്ലാവരുടെയും ദുആകൾ നിനക്കറിയാമല്ല അല്ലാ ദുആ വസിയത്തുകൾ നിനക്കറിയാമല്ല അല്ലാ ഓരോരുത്തരെയും പ്രയാസങ്ങൾ വിഷമങ്ങൾ സങ്കടങ്ങൾ ദുഃഖങ്ങൾ ദുരിതങ്ങൾ കണ്ണീരുകൾ ജീവിതത്തിലെ ഞെരുക്കങ്ങൾ പ്രയാസങ്ങളൊക്കെ നിനക്കറിയാമല്ല അല്ലാ അല്ലാഹുവിനെയൊക്കെ നീ സലാമത്തിലാക്കണേ അല്ലാ സന്തോഷത്തിലാക്കണേ അല്ലാ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ പ്രയാസങ്ങൾ നീക്കി നൽകണേ അല്ലാ മുറാദുകൾ ഹാസിലാക്കി നൽകണേ അല്ലാ കടങ്ങളിൽ നിന്നൊക്കെ
സലാമത്ത് നൽകണമല്ല. കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അല്ല, അങ്ങേയറ്റം പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബെ, കടങ്ങളിൽ നിന്നൊക്കെ സലാമത്താക്കണമല്ല. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ല, ഖൈറായ ജോലി നൽകണമല്ല. ഉള്ള ജോലി കൊണ്ട് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട് അല്ല. നിന്റെ ഖജന വിശാലമാണല്ലോ റബ്ബെ, ഞങ്ങൾ ആ ആവശ്യങ്ങളിലേക്കായി നീ തുറന്നു നൽകണമല്ല. ഞങ്ങളെ ജോലികളിൽ മൈശത്തിന്റെ മേഖലകളിലൊക്കെ നീ ബർക്കത്ത് നൽകണമല്ല, ബർക്കത്തുള്ള സമ്പത്ത് നൽകണമല്ല. വീടും ഇല്ലാത്തവരുണ്ട് റാഹത്തായി വീട് നൽകണമല്ല, വീട് പണി തുടങ്ങി വെച്ചേര് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. മക്കള് വിവാഹപ്രായമെത്തിയ മക്കളുണ്ടല്ല, നല്ല നിലയിൽ കെട്ടിച്ചേക്കാനുള്ള തൗഫീഖ് നൽകണമല്ല റഹ്മാനായ റബ്ബേ. പലവരുടെയും പെൺമക്കൾ വിവാഹപ്രായം കഴിഞ്ഞ് വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്, അല്ലാഹു അവർക്കൊക്കെ ഖൈറായ ഇണകളെ നീ എത്തിച്ചു നൽകണമല്ല. അല്ലാഹുവേ കുടുംബജീവിതം ഞങ്ങളെ ഞങ്ങളെ മക്കളൊക്കെ കുടുംബജീവിതം സന്തോഷത്തിനും റാഹത്തിനും ആക്കണമല്ല. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണമല്ല. ഗർഭിണികളായ സഹോദരിമാര് റബ്ബേ സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണമല്ല. വർഷങ്ങളായി വിവാഹം കഴിഞ്ഞ് മക്കളില്ലാതെ സങ്കടപ്പെടുകയാ, എത്ര സഹോദരി സഹോദരന്മാരാണ് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അല്ലാ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. അല്ലാ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ ഞങ്ങളെ ഞങ്ങളെ മക്കളെയൊക്കെ നീ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേയല്ല, ദീനുള്ള മക്കളാക്കണേയല്ല, അദബുള്ള മക്കളാക്കണേയല്ല, നാളെ ഞങ്ങളെ കബറിലേക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേയല്ല. റഹ്മാനായ റബ്ബെ ഞങ്ങളെ ഉമ്മ വഴിക്ക് ഉപ്പ വഴിക്ക് കൂട്ടുകുടുംബാദികളും ബന്ധുമിത്രാദികളും മരിച്ചു എല്ലാവരുടെയും മഹദുറത്തിലേക്ക് നിന്റെയൊക്കെ മിഥുന സവാബിനെ എത്തിക്കണേയല്ല. എന്തെങ്കിലും പ്രയാസങ്ങൾ കബറിൽ അനുഭവിക്കുന്ന നീ സലാമത്താക്കണേയല്ല. സന്തോഷകരമായ കബർ ജീവിതം അവർക്ക് നാളെ ഞങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേയല്ല. റബ്ബെ സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഞങ്ങൾ ഈ മജ്ലിസിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് ഖുർആൻ ഓതി നിന്റെ ഹബീബിന്റെ മേലിൽ മൗലിദ് ഓതി ദിക്റിയല്ലി സലാത്ത് ചൊല്ലി അല്ലാഹുവേ നിന്റെ ഷർഫാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുന്നു അല്ലാ. ഞങ്ങളെ ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടുവരുടെ ഖബർ സന്തോഷത്തിലാകാൻ അവർക്ക് മഗ്ഫിറത്ത് കിട്ടാൻ, ഖബറിൽ സന്തോഷം കിട്ടാനാ അല്ലാഹുവേ നിന്റെ ഒക്കെ ഓഹരി അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെയൊക്കെ ഖബറൊക്കെ നീ സന്തോഷത്തിലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ മരണപ്പെട്ടു പോയി ഉമ്മാക്ക് ദുആ ആർക്കണം, ഉപ്പാക്ക് ദുആ ആർക്കണം, ഭാര്യക്ക് ഭർത്താവിനൊക്കെ വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മജ്ലിസിലേക്ക് ദുആ വസീത അയച്ചവരുണ്ട്. അല്ലാഹു എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ പേരിന് ഹദിയകൾ അയച്ചവരുണ്ട്. അല്ലാഹുവിനൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അതിൻ്റെയൊക്കെ മിസ്ലി സവാബിനെ അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുത്ത് അതിൻ്റെയൊക്കെ പ്രതിഫലം കണ്ടുകൊണ്ട് ആ ഖബറിൽ കിടന്നുകൊണ്ട് മരണപ്പെട്ടവർക്ക് സന്തോഷിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ നിന്റെ മഹദ് ബദലു കൊണ്ട് മരിക്കുന്നതിൻ്റെ മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും മർദിയായ സിയാറത്തിനൊക്കെ അവസരം നൽകണേ അല്ലാ. ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വജൂ ഷരീഫ് കണ്ടുകൊണ്ട് ആനന്ദിച്ച് സന്തോഷിച്ച് സ്വർഗം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ സക്കറാത്ത് എളുപ്പമാക്കി തരണേ അല്ലാ. മരണം നന്നാക്കി തരണേ അല്ലാ. സ്വാലിഹീങ്ങൾ മരിക്കുന്നത് പോലെ മരിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിഹഖി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ സ്വഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا اغفر لنا وارحمنا ولوالدينا ولمن ماتوا منا يا غافر الذنوبين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم وصلي على جميع الانبياء والمرسلين والحمد لله رب العالمين امين تقبل الله وصيكم بالدعاء السلام عليكم ورحمه الله وبركاته